Welcome to Inspire. നമ്മൾ ഇന്നത്തെ സെക്ഷനിൽ പ്രധാനമായിട്ടും ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് നമ്മൾ ഇനി വരാനിരിക്കുന്ന ടെക്നിക്കൽ അസിസ്റ്റന്റ് അഗ്രോ മെഷീനറി എക്സാമിനേഷന് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷൻ ആണ്. അപ്പൊ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ഏരിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം, നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പ്രധാനമായിട്ടും സോഴ്സ് ഓഫ് ഫാം പവർ ആയിരുന്നു ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇനി നമ്മൾ നോക്കുന്നത് ട്രാക്ടറുമായി ബന്ധപ്പെട്ട ചെറിയ കുറച്ച് പോയിന്റ്സ് ആണ്. ഒന്ന് ട്രാക്ടർ എന്ന് പറഞ്ഞാൽ എന്താ നമുക്ക് എല്ലാവർക്കും അറിയാം അല്ലെ? ട്രാക്ടർ എന്തിനാണെന്ന് അറിയാം. നമ്മുടെ സിലബസിൽ പറഞ്ഞിരിക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് ട്രാക്ടർ എന്ത്, ട്രാക്ടറിന്റെ ക്ലാസിഫിക്കേഷൻ എന്തൊക്കെയാണ്, അതുപോലെ തന്നെ അതിന്റെ ലീഡിംഗ് മാനുഫാക്ചേഴ്സ് ഏതൊക്കെയാണ്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് പ്രധാനമായിട്ട് യൂസ് ചെയ്യുന്നത്. അപ്പൊ അതുപോലെ തന്നെ ക്ലച്ച്, ട്രാൻസ്മിഷൻ ഗിയേഴ്സ്, ടോർക്ക് കൺവേർട്ടർ, ഡിഫറൻഷ്യൽ യൂണിറ്റ്, ഫൈനൽ ഡ്രൈവ് തുടങ്ങിയ കാര്യങ്ങൾ ഓട്ടോമൊബൈലിൽ നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്ത കാര്യങ്ങളാണ്. അപ്പോൾ അത് ഡീറ്റെയിൽ ആയി ഡിസ്കസ് ചെയ്യില്ല. ഇതിൽ നിന്ന് എന്താണ് ഇപ്പൊ ട്രാക്ടറുമായി ബന്ധപ്പെട്ട് വരുന്ന പ്രധാനപ്പെട്ട ചേഞ്ചുകൾ എന്തൊക്കെയാണെന്ന് മാത്രമേ നമ്മൾ പഠിക്കുള്ളൂ. ഓക്കെ, അപ്പൊ എനിവേ നമുക്ക് ട്രാക്ടറുമായി ബന്ധപ്പെട്ട വളരെ ഇമ്പോർട്ടന്റ് ആയ കുറച്ച് കാര്യങ്ങൾ ഒന്ന് ഡിസ്കസ് ചെയ്ത് പോവാം. ഒന്നാമത് ട്രാക്ടർ എന്ന് പറഞ്ഞാൽ എന്താണെന്ന് എല്ലാവർക്കും അറിയാം. ഓക്കെ, അതായത് നമ്മളിപ്പോൾ അഗ്രോ മെഷീനറി ഫീൽഡിൽ യൂസ് ചെയ്യുന്ന വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു മെഷീനറിയാണ് ട്രാക്ടർ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ഇതിനെ പ്രധാനമായിട്ട് ഒരു സെൽഫ് പ്രൊപ്പല്ലഡ് പവർ യൂണിറ്റ് ഉണ്ടാവും. ഒരു PTO ഷാഫ്റ്റ് എന്ന് പറയുന്ന ഒരു ഷാഫ്റ്റ് ഉണ്ട്. അതിനെ പവർ ടേക്ക് ഓഫ് ഷാഫ്റ്റ് എന്ന് പറയാം. ഓക്കെ, അതായത് ട്രാക്ടറിന്റെ ഒരു പവർ ടേക്ക് ഓഫ് ഷാഫ്റ്റ് ഉണ്ട്. ഈ ഷാഫ്റ്റിലേക്കാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, നമുക്ക് വേണ്ട ആക്സസറീസ് ഒക്കെ ഫിറ്റ് ചെയ്യുക. അത് വെച്ചിട്ടാണ് നമ്മൾ ഓരോ ഫംഗ്ഷൻസ് ഒക്കെ ചെയ്യാന്ന് ഓർത്തിരിക്കുക. ഓക്കെ, എനിവേ അത് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ്. അല്ലെങ്കിൽ ഒരു ബെൽറ്റ് പുള്ളി വെച്ചിട്ടും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമുക്കൊരു ആക്സസറീസ് അറ്റാച്ച് ചെയ്യാൻ പറ്റും. നമുക്ക് ട്രെയിലറുകളൊക്കെ യൂസ് ചെയ്യുന്നൊക്കെ അറിയാം. ഓക്കെ, അപ്പൊ സ്റ്റേഷനറി ആയിട്ടുള്ളതും മൂവിംഗ് ആയിട്ടുള്ളതും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നതായിട്ട് അറ്റാച്ച് ചെയ്യാൻ പറ്റുമെന്ന് ഓർത്തിരിക്കുക. അപ്പൊ ഇനി പ്രധാനപ്പെട്ട ക്ലാസിഫിക്കേഷനിലേക്കാണ് നമ്മൾ പോകുന്നത്. അതാണ് നമ്മുടെ സിലബസിൽ പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, പ്രധാനമായിട്ടും ഡിസൈനെ ബേസ് ചെയ്തിട്ട് നമ്മൾ ഇതിനെ മൂന്നായിട്ട് ക്ലാസിഫൈ ചെയ്യുന്നുണ്ട്. ഒന്നാമതാണ് വീൽ ട്രാക്ടർ, രണ്ടാമത് ക്രൗളർ ട്രാക്ടർ, മൂന്നാമത് വാക്യൂം ടൈപ്പ് ട്രാക്ടർ. ഓക്കെ, മൂന്ന് ടൈപ്പ് ട്രാക്ടറാണ്: വീൽ ട്രാക്ടർ, ക്രൗളർ ട്രാക്ടർ, വാക്യൂം ടൈപ്പ് ട്രാക്ടർ. ഓക്കെ, ഇത് വളരെ എളുപ്പത്തിൽ തന്നെ പഠിക്കാം. വീൽ ട്രാക്ടറിനെ സംബന്ധിച്ച് നമുക്കറിയാം, ഇവിടെ വീൽ എന്ന് പറയുന്ന ഒരു പോയിന്റ് എടുക്കുന്നുണ്ട് അല്ലെ? ഓക്കെ, ഇനി 3 അല്ലെങ്കിൽ 4 വീലുള്ള ട്രാക്ടറും ഉണ്ട്, 3 വീലുള്ള ട്രാക്ടറും ഉണ്ട്, 2 ടൈപ്പ് ട്രാക്ടേഴ്സും ഉണ്ട്. അപ്പൊ ഇത് ഒന്നാമത്തെ കാറ്റഗറി. രണ്ടാമത്തെ ക്രൗളർ എന്ന് പറയുന്നത് നമ്മൾ ഹിറ്റാച്ചി കണ്ടിട്ടില്ലേ? ഹിറ്റാച്ചി ഇപ്പൊ നമുക്കിപ്പോ ചെളിയുള്ള ഏരിയാസിലൊക്കെ വരുമ്പോൾ നമുക്ക് ഈ ടയറുള്ള സ്ഥലങ്ങളിൽ നമുക്ക് അത് യൂസ് ചെയ്യാൻ പറ്റില്ല. അവിടെയാണ് നമുക്ക് എന്ത് വരുന്നത്, ഒരു റെയിലായിട്ടുള്ള കാര്യങ്ങൾ വരുന്നത്. ഇവിടെ കാണാം ഈ ഒരു ടൈപ്പ്. ഓക്കെ, അതായത് ഇവിടെ നമുക്ക് എന്താണ് വരുന്നത്, ചെയിൻ ആണ് വരുന്നത്. ഓക്കെ, അതായത് ചെയിൻ, LS ചെയിൻ ആണ് നമ്മൾ ഇവിടെ ടയറിന് പകരമായിട്ട് യൂസ് ചെയ്യുന്നത്. അതാണ് ക്രൗളർ ട്രാക്ടറും അല്ലെങ്കിൽ വീലർ ട്രാക്ടറും തമ്മിൽ പ്രധാനപ്പെട്ട ഡിഫറൻസ് എന്ന് പറയുന്നത്. ഇപ്പൊ ഫസ്റ്റ് ആണ് വീൽ ട്രാക്ടർ ചെയ്ത 3 വീലർ അല്ലെങ്കിൽ 4 വീലർ ട്രാക്ടർ യൂസ് ചെയ്യുന്നു. ഓക്കെ, ഈ 3 വീലർ ട്രാക്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് കാണാം. ഓക്കെ, ഇത് പ്രധാനമായിട്ടും ഈ റോ ക്രോപ്സ് ഒക്കെ ഇല്ലേ, റോ ക്രോപ്സ്, അതായത് ഈ വരിയായിട്ടുള്ള കൃഷി ചെയ്യുന്നില്ല ചില കൃഷി രീതി. ജസ്റ്റ് സെർച്ച് ചെയ്യുമ്പോൾ തന്നെ അറിയാം. റോ ക്രോപ്സ് എന്ന് പറഞ്ഞാൽ ഒറ്റ വരികളിൽ മാത്രം കൃഷി ചെയ്യുന്ന രീതികളുണ്ട്. ഓക്കെ, നമ്മൾ ഈ നെൽകൃഷി അല്ലാണ്ട് ഇപ്പൊ ഒരു പാടം, ജസ്റ്റ് നമ്മളതിൽ ഒരു വലിയ ഫീൽഡ് ഉണ്ട്. അപ്പൊ ഇങ്ങനെ ഒരു വരിയിൽ മാത്രം കൃഷി ചെയ്ത് ഇങ്ങനെ പോകുന്നതാണ്. ഓക്കെ, നിങ്ങൾ വലിയ കൃഷി സ്ഥലങ്ങൾ ഈ കർണാടക ഭാഗത്തേക്ക് പോകുമ്പോൾ ഈ ചോളം ഒക്കെ നടുന്ന കാണാം. ഒരു പർട്ടിക്കുലർ ഏരിയയിൽ മാത്രമേ നടുള്ളൂ. അതുപോലെ തന്നെ നമ്മുടെ കരിമ്പൊക്കെ ഇല്ലേ? ഓക്കെ, അപ്പോൾ ഈ ഷുഗർ കെയിൻ ഒക്കെ നടന്നെന്ന് പറഞ്ഞാൽ ഒരു പർട്ടിക്കുലർ ഒരു ലൈനിൽ മാത്രമായിട്ടായിരിക്കും നട്ടിട്ട് പോകുക. അത് കഴിഞ്ഞിട്ട് ഇതിന്റെ ഇടയിൽ ഇവിടെ നമ്മൾ അതിനുള്ള ഇറിഗേഷൻ സിസ്റ്റം കൊടുത്ത് അടുത്ത വരിയിലായിരിക്കും അടുത്തത് പോകുക. അപ്പൊ അതുപോലെയുള്ള ക്രോപ്സിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ 3 വീൽ ട്രാക്ടേഴ്സ് ഒക്കെ യൂസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ ഒന്ന് വീൽ ട്രാക്ടർ 2 ടൈപ്പ് ഉണ്ട്, 3 വീൽ ട്രാക്ടർ ഉണ്ട്, 4 വീൽ ട്രാക്ടർ ഉണ്ട്. 4 വീൽ ട്രാക്ടർ നമ്മൾ എല്ലാവരും തന്നെ കണ്ടിട്ടുള്ളതായിരിക്കും. നെക്സ്റ്റ് വരുന്നതാണ് ക്രൗളർ ട്രാക്ടർ. ക്രൗളർ ട്രാക്ടർ എന്താണെന്ന് പറഞ്ഞു. ഇവിടെ എന്താണ്, ചെയിൻ ആയിരിക്കും ഇൻസ്റ്റെഡ് ഓഫ് ടയേഴ്സ്. അത് മാത്രം അവിടെ ഓർത്തിരുന്നാൽ മതി. വേറെ ഒന്നും അതിൽ പ്രത്യേകിച്ച് അറിയിക്കേണ്ടതില്ല. ജസ്റ്റ് എന്താണെന്ന് അറിയിക്കണം, ആ ടേം എന്താണെന്ന് അറിയിക്കണം. ജസ്റ്റ് ആണ് പവർ ടില്ലർ. ഓക്കെ, അതായത് നമ്മളിവിടെ മൂന്നാമത്തെ ക്ലാസിഫിക്കേഷൻ പറഞ്ഞതായിരുന്നു വാക്യൂം ടൈപ്പ് എന്ന് പറയുന്നത്. ഓക്കെ, വാക്യൂം ടൈപ്പ് ട്രാക്ടർ എന്ന് പറയുന്ന വേറൊരു പേരെന്താണ്, പവർ ടില്ലർ ആണ്. ഓക്കെ, പവർ ടില്ലർ എന്ന് പറയുന്നത് തന്നെയാണ് വാക്യൂം ടൈപ്പ് ട്രാക്ടർ തന്നെയാണ്. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എക്സ്ട്രാ വ്യക്തി. ഓക്കെ, അതായത് നിങ്ങൾക്ക് 2 ടയർ ഉണ്ട്, അതുപോലെ തന്നെ ഒരു ഇത് ഓപ്പറേറ്റ് ചെയ്യുന്ന ആൾ ഇതിന്റെ ബിഹൈൻഡ് നിന്നിട്ടാണ് എന്ത് ചെയ്യുന്നത്, ഇത് ഓപ്പറേറ്റ് ചെയ്യുന്നത് നമ്മൾ എല്ലാവരും തന്നെ കണ്ടിട്ടുള്ളതാണ്. ഓക്കെ, അപ്പൊ ഇത്രയാണ് പ്രധാനപ്പെട്ട ക്ലാസിഫിക്കേഷൻ വരുന്നത്. ഇനി അപ്പൊ നമ്മൾ പറഞ്ഞ ഒരു ഘടന അനുസരിച്ചാണ് നമ്മൾ മുമ്പ് പറഞ്ഞത്. ഇനി ഇതിന്റെ പർപ്പസ് അനുസരിച്ച് നമ്മൾ മൂന്നായിട്ട് കാറ്റഗറി ചെയ്യുന്നു. ഒന്ന് ജനറൽ പർപ്പസ്, രണ്ട് റോ ക്രോപ്പ് ട്രാക്ടർ, മൂന്നാമത്തെ സ്പെഷ്യൽ പർപ്പസ് ട്രാക്ടർ. ഓക്കെ, ഒന്നാമത്താണ് ജനറൽ പർപ്പസ് ട്രാക്ടർ എന്ന് പറയുന്നത്. ജനറൽ പർപ്പസ് എന്ന് പറഞ്ഞാൽ നമുക്ക് നോർമലി അറിയുന്ന കാര്യങ്ങൾ, അതായത് ജസ്റ്റ് നില ഉഴുക, ഒരു സ്ഥലത്ത് നിന്ന് വേറെ സ്ഥലത്തേക്ക് ഗൂഡ്സ് മൂവ്മെന്റ് ചെയ്യുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ജനറൽ പർപ്പസ് എന്ന് പറയുന്നത്. ഓക്കെ, രണ്ടാമതാണ് റോ ക്രോപ്പ്. റോ ക്രോപ്പ് നമ്മൾ നേരത്തെ പറഞ്ഞു
3 ടയറുള്ള ട്രാക്ടറാണ് റോ ക്രോപ്പ് ട്രാക്ടറിൽ യൂസ് ചെയ്യുക. കൃത്യമായി അറിഞ്ഞിരിക്കുക, 3 വീലർ ട്രാക്ടറാണ് റോ ക്രോപ്പ് ട്രാക്ടറായിട്ട് യൂസ് ചെയ്യാന്ന് ഓർത്തിരിക്കുക. വേറെ ഒന്നും ഇതിനെക്കുറിച്ച് വലിയ ഡീറ്റെയിൽ ആയിട്ടൊന്നും അറിയേണ്ടതില്ല. ക്ലാസിഫിക്കേഷൻ വളരെ നമുക്കൊരു മാർക്ക് ക്വസ്റ്റ്യൻ ഒക്കെ ചിലപ്പോൾ വന്നെങ്കിലേ, പക്ഷെ നമുക്ക് എന്ത് അറിഞ്ഞിരിക്കണം, കൃത്യമായിട്ടുള്ള ഡീറ്റെയിൽസ് അറിഞ്ഞിരിക്കണം. ഇപ്പൊ ക്രൗളർ ട്രാക്ടർ എന്താണെന്ന് ചോദിച്ചാൽ നമുക്ക് സംശയം വരാൻ പാടില്ല. റോ ക്രോപ്പ് ട്രാക്ടർ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് സംശയം വരാൻ പാടില്ല. കാരണം കൂടുതൽ പേർക്ക് ഇത് പഠിക്കാനുള്ള ബുദ്ധിമുട്ടുകൊണ്ടല്ല, ഇത് കൃത്യമായി പഠിച്ചു പോകാത്ത പ്രശ്നം കൊണ്ടാണ് അറ്റൻഡ് ചെയ്യാൻ പറ്റാത്തത്. കാരണം അല്ലാതെ ഇത് പഠിക്കാൻ ഡിഫിക്കൽട്ടീസ് ഒന്നും പ്രത്യേകിച്ചില്ല. അത് കൃത്യമായി തന്നെ മനസ്സിലാക്കി വെക്കാം. ഓക്കെ, അപ്പൊ ഈ 2 കാര്യങ്ങൾ ജനറൽ പർപ്പസും റോ ക്രോപ്പ് ഓർത്തിരിക്കുക. നെക്സ്റ്റ് വരുന്നത് സ്പെഷ്യൽ പർപ്പസ് ട്രാക്ടർ. ഓക്കെ, അതായത് ഒരു ഫീൽഡ് ഒക്കെ റെഡിയാക്കുക. ഓക്കെ, ഒരു കോട്ടൺ ഫീൽഡ്സ് ഉണ്ടാക്കിയെടുക്കുക, അതുപോലെ ഹിൽ സൈഡുകൾ റെഡിയാക്കുക. അങ്ങനെ ഒരു സ്പെഷ്യൽ പർപ്പസിന് വേണ്ടിയിട്ടുള്ള അതായത് ട്രാക്ടർ ഫോർ ഗോൾഫ് ഗ്രൗണ്ട് അല്ലേ, ഗോൾഫ് ഗ്രൗണ്ട് ഒക്കെ ഉണ്ടാക്കുന്ന ടൈപ്പ് ട്രാക്ടറാണ് കൊടുക്കുന്നത് ഇവിടെ കാണാം. ഓക്കെ, അതായത് വീലിൽ ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തി ഇതിന്റെ ഡിസൈനെ ആക്ച്വലി വേറെ ആയിരിക്കും. ഒരു സ്പെഷ്യൽ പർപ്പസിന് വേണ്ടി മാത്രം ഉണ്ടാക്കിയിരിക്കുന്ന ട്രാക്ടറുകളെയാണ് നമ്മൾ സ്പെഷ്യൽ പർപ്പസ് ട്രാക്ടർ എന്ന് പറയും. ഓക്കെ, അപ്പൊ ഇതാണ് പ്രധാനമായിട്ട് ഇതിന്റെ ക്ലാസിഫിക്കേഷൻ വരുന്നത്. നെക്സ്റ്റ് നമുക്ക് പഠിക്കാനുള്ളത് ഇവിടെ ഇതിന്റെ എവല്യൂഷൻ പറഞ്ഞു. ഓക്കെ, അതായത് ഇവിടെ ടൈപ്സ് ഓഫ് ട്രാക്ടർ പറഞ്ഞു കഴിഞ്ഞാൽ ലീഡിംഗ് മാനുഫാക്ചേഴ്സ് എന്ന് പറയുന്ന ഒരു പോയിന്റ് കൊടുത്തിട്ടുണ്ട്. ഇത് കൊടുത്തത് കൊണ്ട് മാത്രം നമ്മൾ കുറച്ച് കാര്യങ്ങൾ നോക്കേണ്ടി വരികയാണ്. അപ്പൊ പ്രധാനമായിട്ടും എന്ന് തൊട്ടിട്ടാണ് ഈ ഒരു സിസ്റ്റം വന്നിരിക്കുന്നത്? 1890 പ്രധാനമായിട്ടും ഒരു ട്രാക്ടർ ആദ്യമായിട്ട് അപ്പിയർ ചെയ്യുന്നത്. അപ്പൊ ഈ വർഷം ഓർത്തിരിക്കും 1890. തൊട്ട് മുമ്പ് നടന്ന ഒരു ഓട്ടോമൊബൈൽ ബേസ്ഡ് എക്സാമിനേഷൻ ആയിരുന്നു ആദ്യമായിട്ട് ഒരു ഓട്ടോമൊബൈൽ ഉണ്ടാക്കിയ വർഷമൊക്കെ ചോദിച്ചു വന്നു. അതുകൊണ്ട് തന്നെ ഇനി നമുക്കിത് എന്ത് ചെയ്യാൻ പറ്റില്ല, ഒഴിവാക്കി കളയാൻ പറ്റില്ല. പക്ഷെ എല്ലാ വർഷമൊക്കെ പഠിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. എന്നാലും കുറച്ച് വർഷങ്ങൾ നമ്മൾ എടുത്ത് പഠിക്കേണ്ടതുണ്ട്. 1890 എന്ന് പറയുന്ന വർഷം ഒന്ന് ഓർത്തിരിക്കുക. ഓക്കെ, അതായത് വേൾഡ് ട്രാക്ടർ അപ്പിയർഡ് ഫസ്റ്റ് ഓൺ റെക്കോർഡ് പാറ്റന്റ് ഇഷ്യൂഡ് ഓൺ ട്രാക്ടർ ഓൺ ട്രാക്ഷൻ എഞ്ചിൻ ഇൻവെന്റഡ് ബൈ ജോർജ് ഹാരിസ് ഓൺ ചിക്കാഗോ. അപ്പൊ ഈ 1890 എന്ന് പറയുന്ന സാധനം ഒന്ന് ഓർത്തിരിക്കുക. കാരണം നമ്മുടെ സിലബസിൽ ഇത് എസ്പെഷ്യലി പറഞ്ഞതുകൊണ്ട് മാത്രം, ഓക്കെ, ലീഡിംഗ് മാനുഫാക്ചേഴ്സ് പറഞ്ഞതുകൊണ്ട് മാത്രമാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഇങ്ങനെ സംഭവത്തിലേക്ക് വരുന്നത്. അതിനുശേഷം കുറെ എവല്യൂഷൻസ് വന്നു. അതിനുശേഷം ഇവിടെ വന്നിരിക്കുന്ന ഒരു സംഭവം നോക്കാം. 1915 1919 ഇടയ്ക്ക് പവർ ടേക്ക് ഓഫ്, അതായത് PTO ഷാഫ്റ്റ്. ഓക്കെ, PTO. ഈ PTO ഷാഫ്റ്റ് വന്നതിന് ശേഷമാണ് നമുക്ക് ഈ ട്രാക്ടർ വെച്ചിട്ട് പല കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമെന്ന് മനസ്സിലാക്കിയത്. ഓക്കെ, അപ്പൊ PTO ഷാഫ്റ്റ് വന്ന വർഷം കൃത്യമായിരിക്കാം 1915 1919 ഇടയ്ക്കാണ് എന്ന് മനസ്സിലാക്കി വെക്കാം. ഓക്കെ, അപ്പൊ അത് ഇമ്പോർട്ടന്റ് ആണ്. ഇനിയുള്ളത് നമുക്ക് വലിയ ഇമ്പോർട്ടന്റ് ആയിട്ടൊന്നും പറയാനില്ല. ഇവിടെ നമുക്ക് ഡീസൽ എഞ്ചിൻ ആദ്യമായിട്ട് യൂസ് ചെയ്തു എന്ന് പറയുന്നു 1936 37 ഇടയ്ക്ക്. അതുപോലെ ന്യൂമാറ്റിക് ടയർസ് ഇൻട്രൊഡ്യൂസ് ചെയ്തു. അതിനുശേഷം 1961 ട്രാക്ടർ മാനുഫാക്ചറിംഗ് സ്റ്റാർട്ട് ഇൻ ഇന്ത്യ. ഓക്കെ, അതായത് 1960 to 61 ട്രാക്ടർ മാനുഫാക്ചറിംഗ് കമ്പനി ഇന്ത്യയിൽ സ്റ്റാർട്ട് ചെയ്യുന്നതും കൂടെ ഓർത്തിരിക്കുക. ഓക്കെ, ഏതാണ്? ഏഷ്യർ. ഓക്കെ, ക്ലിയർ. ഏഷ്യർ ഗുഡർത്ത് ആണ് നമുക്ക് ഇന്ത്യയിൽ ആദ്യമായിട്ട് ഒരു ട്രാക്ടർ കമ്പനി തുടങ്ങുന്നതെന്നും കൂടെ മനസ്സിലാക്കി വെക്കാം. നെക്സ്റ്റ് വരുന്നതാണ് ഇപ്പോ അതിനുശേഷം പിന്നെ എവല്യൂഷൻസ് ഇങ്ങനെ മാറി മാറി വന്നു. ഒരുപാട് കമ്പനികൾ എന്താ പറയാ ട്രാക്ടർ മാനുഫാക്ചറിംഗ് കമ്പനിയിലേക്ക് വന്നു. ഇപ്പൊ നമ്മൾ ഇപ്പോഴും ഓരോ ദിവസവും അഡ്വാൻസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് അല്ലെ. ഇവ ലാസ്റ്റ് ഏറ്റവും ലേറ്റസ്റ്റ് ഞാൻ കണ്ട കുബോട്ടോ എന്ന് പറയുന്ന കമ്പനിയുടെ ട്രാക്ടറാണ് ഞാൻ ഏറ്റവും ലേറ്റസ്റ്റ് ആണ്. അതുപോലെ തന്നെ നമ്മുടെ അഗ്രോ മെഷീനറി തന്നെ ഒരുപാട് മെഷീനറീസ് ഒക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഈ എവല്യൂഷൻ എന്ന് പറഞ്ഞാൽ വളരെ കൃത്യമായി അറിഞ്ഞിരിക്കണം. പക്ഷെ എല്ലാ വർഷവും നമുക്ക് പഠിക്കാൻ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് ഞാൻ ചില വർഷങ്ങൾ എടുത്തെടുത്ത് പറയുന്നത്. കാരണം ക്വസ്റ്റ്യൻ വരാൻ സാധ്യതയുള്ള കുറച്ചെണ്ണാണ് നമ്മൾ ഹൈലൈറ്റ് ചെയ്യുന്നുള്ളൂ. ബാക്കി ജസ്റ്റ് ലീവ് ചെയ്തേക്കാം. ഓക്കെ, അപ്പൊ ഇവിടെ ഇന്ത്യ സ്റ്റാർട്ട് ചെയ്ത വർഷം ഒന്ന് ഓർത്തിരിക്കാം. 1960 to 61 ഈ വർഷത്തിൽ ഇമ്പോർട്ടൻസ് ഉണ്ട്. 1915 to 19 PTO ഷാഫ്റ്റ്. 1990 ആദ്യത്തെ ട്രാക്ടർ. ഓക്കെ, അപ്പൊ ഈ 3 കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കി വെക്കുക ആ പേജിൽ നിന്ന്. ഇനി ഇവിടെ നമുക്ക് ഓരോ കമ്പനികൾ എസ്കോ ട്രാക്ടർ ലിമിറ്റഡ് സ്റ്റാർട്ടിംഗ് പ്രൊഡ്യൂസിംഗ് ഫോർഡ് ട്രാക്ടർ. ഓക്കെ, അതുപോലെ 1973 HMT ട്രാക്ടർ ഇൻവെന്റ് ചെയ്തു. ഓക്കെ, കിർലോസ്കർ ട്രാക്ടർ ഇൻവെന്റ് ചെയ്ത് 1974. ഓക്കെ, ഓർത്തിരിക്കുക 71 73 74. ഓക്കെ, 71 എസ്കോ ട്രാക്ടർ, 73 HMT, 74 കിർലോസ്കർ. ഓക്കെ, 75 ഹർഷ എന്ന് പറഞ്ഞ ട്രാക്ടർ കമ്പനി വരുന്നു. അത് കഴിഞ്ഞ് 81 ഓട്ടോ ട്രാക്ടേഴ്സ് വരുന്നു. 82 യൂണിവേഴ്സൽ ട്രാക്ടേഴ്സ് എസ്റ്റാബ്ലിഷ് ചെയ്തു. ഓക്കെ, അപ്പൊ ടോപ്പ് ലീഡിംഗ് ട്രാക്ടേഴ്സ് കമ്പനി എന്ന് പറയുന്ന പോയിന്റ് കൃത്യമായി ഉള്ളത് കൊണ്ട് ഇതിൽ ഏതെങ്കിലും ഒരു ക്വസ്റ്റ്യൻ വരാൻ സാധ്യത കൂടുതലാണ്. ഓരോ വർഷവും കൃത്യമായി തന്നെ അറിഞ്ഞിരിക്കാം. 71 എസ്കോ ട്രാക്ടർ, 73 HMT, 74 കിർലോസ്കർ, 75 ഹർഷ ട്രാക്ടർ, 81 ഓട്ടോ ട്രാക്ടേഴ്സ്, 82 യൂണിവേഴ്സൽ ട്രാക്ടേഴ്സ് വാസ് എസ്റ്റാബ്ലിഷ്. അതിനുശേഷം 1983 2003 ഇടയ്ക്ക് GTCL, MMG, സൊനാലിക, L&T, ബജാജ് തുടങ്ങിയ കമ്പനികളൊക്കെ എന്തിലേക്ക് വന്നു? ഈ ട്രാക്ടർ മാനുഫാക്ചറിംഗിലേക്ക് വന്നു എന്ന് ഓർത്തിരിക്കുക. അതിനുശേഷമാണ് നമുക്ക് എന്ത് വരുന്നത്? നമ്മുടെ ഇപ്പൊ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ജോൺ ഡിയർ ഒക്കെ
ഈ അടുത്താണ് വരുന്നത്. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ കൃത്യമായി ഇത്രയും കാര്യങ്ങൾ കൃത്യമായി തന്നെ മനസ്സിലാക്കി പഠിച്ചു വെക്കുക. കാരണം ക്വസ്റ്റ്യൻ വരാൻ സാധ്യതയുള്ള ഏരിയാസ് ആണ് നമ്മൾ കവറേജ് ചെയ്തത്. ഒന്നും തന്നെ എന്ത് ചെയ്യേണ്ടതില്ല, ഈസി ആണ് അല്ലെങ്കിൽ എന്താ പറയാ നെഗ്ലക്ട് ചെയ്ത് കളയാതിരിക്കുക. എന്ത് വേണമെങ്കിലും നമ്മുടെ ക്വസ്റ്റൻ ആയിട്ട് വരാം. ഒരു ക്വസ്റ്റ്യൻ വന്നെങ്കിൽ കൃത്യമായിട്ട് ഒരു മാർക്കാണെന്ന് ഓർത്തിരിക്കുക. അത് തെറ്റിപ്പോയി കഴിഞ്ഞാൽ നമുക്ക് 1.33 ആണ് നമ്മുടെ കയ്യിൽ നിന്ന് പോവുക. അപ്പൊ അത് എപ്പോഴും നമ്മുടെ മനസ്സിലുണ്ടാവണം. ഒരു മാർക്ക് കിട്ടാനുള്ള ഒരു സ്കോപ്പ് നമുക്കുണ്ടെങ്കിൽ നമ്മൾ അത് കളയേണ്ടതില്ല. അതുകൊണ്ട് ഓർത്തിരിക്കുക. 71, 73, 74, 75, 81, 82 ഓരോ ലീഡിംഗ് ആയിട്ടുള്ള ട്രാക്ടർ മാനുഫാക്ചറിംഗ് കമ്പനീസും അതിന്റെ ഇയറുമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഓക്കെ, എനിവേ അപ്പോൾ നമുക്ക് പുതിയൊരു ക്ലാസ്സിൽ പുതിയൊരു ടോപ്പിക്കുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും തൽക്കാലം ബൈ.